നമസ്കാരം. ടോക്കിയോ ഒളിമ്പിക്സ് ആരംഭിച്ചിരിക്കുകയാണ്. എന്നാൽ വിവിധ വിഷയങ്ങളാണ് ഇതിനോടകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഒളിമ്പിക്സിനിടെ സെക്സ് ചർച്ചയാകുന്നത്? അത്തരത്തിലൊരു വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ് മുൻ ഒളിമ്പ്യൻ താരം. മത്സര ഇനമോ മെഡലോ ഇല്ലാതിരുന്നിട്ടും ടോക്കിയോ ഒളിമ്പിക്സിന് തിരിതെളിയുന്നതിന് മുൻപേ പോഡിയം കയറിയത് കോവിഡ് ഭീതിയിൽ ഒളിമ്പിക്സ് വില്ലേജിൽ സംഘാടകർ ഏർപ്പെടുത്തിയ സെക്സ് നിരോധനമായിരുന്നു. ഇതിനായി ഒളിമ്പിക്സ് വില്ലേജിൽ കായിക താരങ്ങൾക്ക് കിടക്കാനായി നൽകിയ കാർഡ്ബോർഡ് കട്ടിലുകളുടെ ബലം കുറച്ചുവെന്നായിരുന്നു ഒരു പ്രധാന ആരോപണം. ഒരാളുടെ ഭാരം മാത്രം താങ്ങാൻ ശേഷിയുള്ള കാർഡ്ബോർഡ് കട്ടിലുകളാണ് സംഘാടകർ കായിക താരങ്ങൾക്ക് നൽകിയിരിക്കുന്നതെന്നായിരുന്നു ആക്ഷേപം ഉയർന്നത്. ഒളിമ്പിക്സ് മത്സരങ്ങൾക്കിടെ കായിക താരങ്ങൾ തമ്മിൽ സെക്സിൽ ഏർപ്പെടുന്നത് തടയുക എന്നതായിരുന്നു പ്രധാന ലക്ഷ്യം. എന്നാൽ സംഘാടകർ ഇത് നിഷേധിക്കുകയും കട്ടിലുകൾക്ക് മതിയായ ഭാരം താങ്ങാനുള്ള ശേഷിയുണ്ടെന്ന് പിന്നീട് വിശദീകരിക്കുകയും ചെയ്തിരുന്നു. കോവിഡ് കാലത്ത് ഒളിമ്പിക്സ് വില്ലേജിലും കളിക്കാർ തമ്മിൽ ശാരീരിക അകലം പാലിക്കണമെന്ന് കർശനമായി പറയുകയും 11,000 കായിക താരങ്ങൾക്കായി 1,000 കോണ്ടങ്ങൾ ഒളിമ്പിക്സ് വില്ലേജിൽ വിതരണം ചെയ്യുകയും ചെയ്ത സംഘാടകരുടെ അടുത്ത നടപടിയായിരുന്നു പിന്നീട് വിവാദത്തിന് തിരികൊളുത്തിയത്. എന്നാൽ ഒളിമ്പിക്സ് വില്ലേജിൽ കോണ്ടം വിതരണം ചെയ്യുന്നത് ലൈംഗിക ബന്ധത്തിലേർപ്പെടാനല്ലെന്നും ഗർഭനിരോധന മാർഗങ്ങളെക്കുറിച്ച് കായിക താരങ്ങളിൽ അവബോധം സൃഷ്ടിക്കാൻ വേണ്ടി മാത്രമാണെന്നും തിരികെ മടങ്ങുമ്പോൾ കളിക്കാർക്ക് നൽകുന്ന കോണ്ടം അവർക്ക് കൊണ്ടുപോകാമെന്നുമാണ് സംഘാടകരുടെ വിശദീകരണം. എന്തുകൊണ്ടായിരിക്കും ഒളിമ്പിക്സ് പോലുള്ള ഒരു ലോക കായിക മാമാങ്കത്തിൽ സെക്സ് ഇത്രയധികം ചർച്ചയാവുന്നത്? അതിനെക്കുറിച്ചൊരു മുൻ ഒളിമ്പ്യൻ താരം തന്നെ തുറന്നു പറയുകയാണ്. ജർമ്മനിയുടെ മുൻ ലോങ് ജമ്പ് താരവും ഒളിമ്പ്യനുമായ സൂസൻ ടൈറ്റ്ക ആണ് ഒളിമ്പിക്സും സെക്സും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുന്നത്. കോവിഡ് ഭീതിയിൽ ഒളിമ്പിക്സ് വില്ലേജിൽ സെക്സ് നിരോധിച്ചുവെന്ന് കേട്ട് പൊട്ടിച്ചിരിക്കുകയാണ് താൻ ആദ്യം ചെയ്തതെന്നാണ് അവർ പറയുന്നത്. കാരണം അത് ഒരിക്കലും നടക്കാത്ത മനോഹര സ്വപ്നമാണെന്നാണ് 1992 ബാഴ്സലോണ ഒളിമ്പിക്സിലും 2000 സിഡ്നി ഒളിമ്പിക്സിലും ജർമ്മനിയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത സൂസൻ പറയുന്നത്. ഒളിമ്പിക്സ് വില്ലേജിൽ സെക്സ് എല്ലായ്പ്പോഴും ഒരു പ്രശ്നമായിരുന്നുവെന്നാണ് അവർ ഒരു പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്. ഒളിമ്പിക്സ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന കായിക താരങ്ങളുടെ എല്ലാം ശാരീരിക ഊർജം മത്സരങ്ങൾക്ക് ശേഷം എല്ലായ്പ്പോഴും ഏറ്റവും ഉയർന്ന തലത്തിലായിരിക്കും. ആ ഊർജം പുറത്തു കളയാനുള്ള എളുപ്പ വഴിയാണ് സെക്സ്. അതുകൊണ്ട് തന്നെ ഒളിമ്പിക്സ് വില്ലേജിൽ സെക്സ് നിരോധിക്കാനാവില്ല. എന്നാൽ മത്സരങ്ങൾക്ക് മുൻപ് സെക്സിൽ ഏർപ്പെടുന്നത് പലപ്പോഴും പരിശീലകർ തന്നെ വിലക്കാറുണ്ടെന്നും സൂസൻ പറയുന്നു. മത്സരങ്ങൾക്ക് മുമ്പുള്ള സെക്സ് ശാരീരിക ഊർജം നഷ്ടമാക്കുന്നതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ മത്സരങ്ങൾ പൂർത്തിയാക്കിയാൽ പലരും സെക്സിൽ ഏർപ്പെടുന്നത് സ്വാഭാവികമാണ്. പലപ്പോഴും പുലർച്ചെയൊക്കെയാണ് ഇത് സംഭവിക്കുക. മത്സരങ്ങൾക്ക് ശേഷം നമ്മുടെ മുറിയിലുള്ള സഹതാരങ്ങൾ പോലും നമുക്ക് സ്വകാര്യത വേണമെങ്കിൽ മുറി ഒഴിഞ്ഞു തരാൻ തയ്യാറുണ്ടായിരുന്നുവെന്നും സൂസൻ പറയുന്നു. അതുകൊണ്ട് തന്നെ ഒളിമ്പിക്സിനിടയിലുള്ള സെക്സ് നിരോധനം പ്രായോഗികമല്ലെന്നും സംഘാടകർ ഇക്കാര്യം തിരിച്ചറിയണമെന്നും സൂസൻ പറഞ്ഞു. ബാഴ്സലോണ ഒളിമ്പിക്സിനിടെ കണ്ടുമുട്ടിയ ലോങ് ജമ്പ് താരം ജോ ഗ്രീനാണ് സൂസന്റെ ആദ്യ ഭർത്താവ്. മത്സരമിനൊന്നുമില്ലെങ്കിലും ഒളിമ്പിക്സുകളിലെല്ലാം സെക്സ് സജീവ ചർച്ചയായി എപ്പോഴും മാറാറുണ്ട്. 2 ഒളിമ്പിക് സ്വർണം നേടിയ അമേരിക്കൻ ഫുട്ബോൾ ടീം ഗോൾ കീപ്പറായിരുന്ന ഹോപ് സോളോ 2012 ESPN ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സമാനമായ വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. 1998 സോൾ ഒളിമ്പിക്സിലാണ് ആദ്യമായി ഒളിമ്പിക്സ് വില്ലേജിൽ കായിക താരങ്ങൾക്ക് കോണ്ടം വിതരണം ചെയ്തത്. 2016 റിയോ ഒളിമ്പിക്സിൽ 450,000 കോണ്ടമാണ് സംഘാടകർ ഒളിമ്പിക്സ് വില്ലേജിൽ വിതരണം ചെയ്തതെന്നാണ് കണക്ക്. കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ ശാരീരിക അകലം പാലിക്കണമെന്ന് കർശന നിർദ്ദേശമുണ്ടെങ്കിലും 11,000 കായിക താരങ്ങൾക്കായി ടോക്കിയോ ഒളിമ്പിക്സിലും സംഘാടകർ 160,000 കോണ്ടം വില്ലേജിൽ വിതരണം ചെയ്തിട്ടുണ്ട്. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്. കേരള രാഷ്ട്രീയത്തിലെ സ്ഫോടനാത്മകമായ പല വെളിപ്പെടുത്തലുകളും മലയാള സമൂഹം അറിഞ്ഞത് ഹോട്ട്ലൈനിൽ കൂടിയായിരുന്നു. ആ ഹോട്ട്ലൈൻ വീണ്ടും തത്വമയി TVയുടെ പ്ലാറ്റ്ഫോമിൽ കൂടി മടങ്ങിയെത്തുന്നു എന്നുള്ളത് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് ഏറെ സന്തോഷം ഉളവാക്കുന്ന കാര്യമാണ്. ഹോട്ട്ലൈനിൻ്റെ അവതാരകനായ ബഹുമാനപ്പെട്ട ശ്രീ രാജേഷ് പിള്ളയ്ക്കും ഹോട്ട്ലൈനും തത്വമയി TVക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഹോട്ട്ലൈൻ വീണ്ടും കേരള രാഷ്ട്രീയത്തിൻ്റെ, കേരള സമൂഹത്തിൻ്റെ ഹോട്ട്ലൈനായി മാറട്ടെ. കേരള രാഷ്ട്രീയത്തിൽ സ്ഫോടനാത്മകമായ വെളിപ്പെടുത്തലുകളും
മുന്നറിയിപ്പുകളും ഒക്കെ നൽകിക്കൊണ്ട് ഹോട്ട്ലൈൻ സജീവമായി നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു.